ഹലോ, ഇന്ന് നമുക്ക് ബ്രെഡ് ഗുലാബ് ജാമുൻ ഉണ്ടാക്കാം. അപ്പോൾ അതിനു മുന്നേ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇതിനു വേണ്ടി ബ്രെഡ് സൈഡ് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 7 ബ്രെഡ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ നന്നായി പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു 6 ടീസ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പാൽപ്പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരല്പം പാല് ചേർക്കാം. പാല് കൂടുതലാവാൻ പാടില്ല. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറിയ ഉരുളകളാക്കാം. അതിനുശേഷം നമുക്കിത് ചൂടുള്ള എണ്ണയിൽ ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ കോരിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. ഒരു പാത്രത്തിലേക്ക് 3/4 കപ്പ് പഞ്ചസാരയും 1/2 കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കാം. അതിലേക്ക് 3 ഏലക്കായ ചതച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പൊരിച്ചു വെച്ച ബ്രെഡ് ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൽ കാരമൽ സിറപ്പ് കൂടെ ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈസി ബ്രെഡ് ഗുലാബ് ജാമുൻ എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. താങ്ക് യു.